my dear physics warriors. Welcome to Vedantu Malayalam channel. എല്ലാവർക്കും Vedantu Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ ആണ് ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്സ്, ഈ ചാപ്റ്ററിൽ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് ഇലക്ട്രോൺ എമിഷൻ പഠിക്കും, ഹെർട്സ് ഒബ്സർവേഷൻ പഠിക്കും, ഹോൾവേർഡ് ആൻഡ് ലിനാർഡ്സ് ഒബ്സർവേഷൻ പഠിക്കും, എക്സ്പെരിമെന്റൽ സ്റ്റഡി ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പഠിക്കും, ഐൻസ്റ്റീൻസ് ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ പഠിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് പഠിക്കും. ഈ ഒരു പഠിത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഭാഗം തിരിഞ്ഞു നോക്കേണ്ടി വരുന്നില്ല. അത്രയും ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമ്മൾ പഠിക്കാൻ പോവാണ്. സോ ഗൈസ്, നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. യെസ് മൈ വാരിയേഴ്സ്, ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്നുണ്ടെങ്കിൽ റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈൻഡ് ഓഫ് വേവ് അല്ലേ? ഓക്കെ, യെസ്. ഇപ്പൊ റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേവ് ആണ്, ആൻഡ് മാറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ പാർട്ടിക്കിൾ ആണ്. ഓക്കെ അല്ലേ? അപ്പം ഈ മാറ്റർ അല്ലെങ്കിൽ ഈ പാർട്ടിക്കിൾ എന്ന് പറയുന്നത് ഒരു റേഡിയേഷനുമായിട്ട് അല്ലെങ്കിൽ ഒരു വേവുമായിട്ട് ഇന്ററാക്ട് ചെയ്യണമെങ്കിൽ, ഇന്റർഫിയർ ചെയ്യണമെങ്കിൽ അതിനെന്ത് വേണം? യെസ്, വേവിനാണെങ്കിൽ പാർട്ടിക്കിൾ നേച്ചറും വേണം, പാർട്ടിക്കിൾ ആണെങ്കിൽ അതിന് വേവ് നേച്ചറും വേണം. ഓക്കെ, സോ നമ്മൾ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്? യെസ്, ഈ ഒരു ഡ്വൽ നേച്ചർ, അതായത് വേവിന് പാർട്ടിക്കിൾ നേച്ചറും പാർട്ടിക്കിളിന് വേവ് നേച്ചറും ഉണ്ട് എന്നുള്ള ആ ഡ്വൽ നേച്ചറാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ എൻറ്റയർലി പറയാൻ പോകുന്നത്. ആൻഡ് ദ മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് തിങ് ഈസ്, എങ്ങനെയാണ് ഈ വേവ് എന്ന് പറയുന്നത് പാർട്ടിക്കിൾ ആവുന്നത്, എങ്ങനെയാണ് ഈ പാർട്ടിക്കിൾ എന്ന് പറയുന്നത് വേവ് ആവുന്നത്, അങ്ങനെ കുറേ കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ചാപ്റ്റർ കഴിയുമ്പോഴത്തേനും നമുക്ക് എല്ലാത്തിനെയും പറ്റി നല്ല ക്ലാരിറ്റി ഒക്കെ ആവും. സോ യെസ് ഗൈസ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, സ്റ്റാർട്ടിങ് വിത്ത് ഇലക്ട്രോൺ. ഓക്കെ, എന്താണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്? ഇലക്ട്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്താ? യെസ്, ഒരു നെഗറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾ ആണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്. ഓക്കെ, നെഗറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾ. ഓക്കെ, ദെൻ വളരെ ബേസ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള യൂണിറ്റ് ആണെന്നും പറയാമല്ലോ. അതായത് ഒരു മാറ്റർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവിടെ ആര് വേണം? ഇലക്ട്രോൺ ആണ്. അപ്പം നമുക്ക് എന്ത് പറയാം? യെസ്, ഒരു ഫണ്ടമെന്റൽ യൂണിറ്റ് ആണെന്ന് പറയാം. ഓക്കെ, ഫണ്ടമെന്റൽ പാർട്ടാണ് ഇലക്ട്രോൺ എന്ന് പറയാം. ആൻഡ് ഈ ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ് വരുന്നത്? യെസ് മൈ ഡിയർ ഫിസിക്സ് വാരിയേഴ്സ്, വേഗം പറയും. ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? ദാറ്റ് ഈസ് നത്തിങ് ബട്ട് 1.6 into 10 to the power minus 19 കൂളം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇലക്ട്രോണിനെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി നമ്മൾ നേരെ പറയാൻ പോകുന്ന ആരെ പറ്റിയിട്ടാ? ഇലക്ട്രോൺ എമിഷൻ. ഇലക്ട്രോൺ എമിഷൻ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുക. ഓക്കെ, ഇലക്ട്രോണിനെ പുറത്ത് വിടുന്നു. ഓക്കെ, നമുക്ക് അതിൽ തന്നെ മനസ്സിലാവും നമുക്ക് എന്താണെന്ന്. അപ്പോൾ നമുക്കറിയാം, ഒരു പ്ലേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ഒരു മെറ്റൽ പ്ലേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്തുണ്ട്? യെസ്, ഒരുപാട് ഇലക്ട്രോൺസ് ഉണ്ടായിരിക്കും. ഓക്കെ, സോ ഈ ഇലക്ട്രോൺസിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള എനർജി കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു മെറ്റൽ സർഫസിൽ ഇലക്ട്രോൺസ് ഉണ്ട്, ആ ഇലക്ട്രോൺസിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള എനർജി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? അത് പുറത്തോട്ട് പോകും. ഓക്കെ, ഒരു എനർജി, എക്സ്റ്റേണൽ എനർജി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ, ഓക്കെ, ഒരു എക്സ്റ്റേണൽ എനർജി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? എക്സ്റ്റേണൽ എനർജി കൊടുത്തു. സോ സർഫസിലുള്ള ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? എമിറ്റ് ചെയ്യും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇലക്ട്രോൺ എമിഷൻ എന്ന് പറയുന്നത്. ഇലക്ട്രോൺ പുറത്തു പോകുന്ന പ്രോസസ്സ് നമ്മൾ പറയുന്ന പേരാണ് ഇലക്ട്രോൺ എമിഷൻ. ആൻഡ് അതിന് കുറച്ച് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഇസ് യെസ്, തെർമിയോണിക് എമിഷൻ. തെർമിയോണിക് എമിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേര് തന്നെ ഉണ്ടല്ലോ, തെർമിയോണിക് മീൻസ് വാട്ട്? യെസ്, തെർമൽ എനർജി. ഓക്കെ, തെർമൽ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള എനർജി ആരിന്ന് കിട്ടും? തെർമൽ എനർജിന്ന് കിട്ടുന്നു. ആ തെർമൽ എനർജിന്ന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള എനർജി കിട്ടുന്നെങ്കിൽ ഇലക്ട്രോൺ എമിറ്റ് ആവുന്നു. ദാറ്റ് ഇസ് തെർമിയോണിക് എമിഷൻ. ഓക്കെ, ദെൻ നെക്സ്റ്റ് ഇസ് ഫീൽഡ് എമിഷൻ. അതിലും പേരിൽ തന്നെ കിടപ്പുണ്ട്. ഫീൽഡ് എമിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? യെസ്, നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് ഫീൽഡ് നമ്മൾ അപ്ലൈ ചെയ്യുവാണ്. ഓക്കെ, ഒരു സ്ട്രോങ് ഇലക്ട്രിക് ഫീൽഡ് നമ്മൾ അപ്ലൈ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ സ്ട്രോങ് ഫീൽഡ് അപ്ലൈ ചെയ്യുമ്പോൾ ഇലക്ട്രോണിന് ഹൈ എനർജി കിട്ടുന്നു. ഇലക്ട്രോൺ എന്ത് ചെയ്യുന്നു? യെസ്, പുറത്ത് ചാടിപ്പോകുന്നു. ഇനി നെക്സ്റ്റ്, ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ. ഓക്കെ, എൻറ്റയർ ചാപ്റ്റർ ഈ ഒരു കൺസെപ്റ്റ് ആണ്. ഓക്കെ അല്ലേ? ഇലക്ട്രോൺസ് ലൈറ്റ് വരുമ്പോൾ ആ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്യൂട്ടബിൾ ഫ്രീക്വൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? യെസ്, ഒരു സ്യൂട്ടബിൾ എനർജി. സ്യൂട്ടബിൾ എനർജിയിൽ ലൈറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? എമിറ്റ് ചെയ്യപ്പെടും. ആ പ്രോസസ്സിനെ നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ. ലൈറ്റ് ഒരു സ്യൂട്ടബിൾ ഫ്രീക്വൻസിയിലോ സ്യൂട്ടബിൾ എനർജിയിലോ വരുവാണെങ്കിൽ
നമ്മുടെ ആര് എമിറ്റ് ആവും? ഇലക്ട്രോൺ എമിറ്റ് ആവും. ആ പ്രോസസ്സിനെ നമ്മൾ പറയുന്ന പേരാണ് എന്താ പറയാ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നത്. ആൻഡ് ആ ഫിനോമിനനെ നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. എന്താണ്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ക്ലിയർ? ലൈറ്റ് ഒരു സ്യൂട്ടബിൾ ഫ്രീക്വൻസിയിൽ വരുന്നു അല്ലെങ്കിൽ സ്യൂട്ടബിൾ എനർജിയിൽ വരുന്നു. ദെൻ എന്താ സംഭവിക്കുന്നത്? ഇലക്ട്രോൺസ് എമിറ്റ് ആവുന്നു. ആ പ്രോസസ്സിനെ നമ്മൾ പറയുന്ന പേരാണ് അല്ലെങ്കിൽ ആ ഫിനോമിനനെ നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ആൻഡ് ഇത് ഫസ്റ്റ് ഒബ്സർവ് ചെയ്തത് ആരാണ്? ദാറ്റ് ഈസ് ഹെർട്സ്. ഓക്കെ, സോ നമ്മൾ ഈ പറയുന്ന ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഫസ്റ്റ് ഫൈൻഡ് ചെയ്തത് അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്തത് ആരാണ്? ഹെർട്സ് ആണ്. പക്ഷെ നമുക്ക് വേണ്ടത് എന്താണ്? എക്സ്പെരിമെന്റലി പ്രൂവ് ചെയ്യണം. ഓക്കെ, നമുക്ക് എല്ലാത്തിനും എവിഡൻസ് വേണം. അങ്ങനെ ആ എക്സ്പെരിമെന്റലി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി തന്നത് ആരൊക്കെയാണ്? ഹോൾവേർട്ട് ആൻഡ് ലെനാർഡ്സ് ഒബ്സർവേഷൻസ് ആണ്. എന്തൊക്കെയാണ് അവരുടെ ഒബ്സർവേഷൻസ് എന്ന് നോക്കാം. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറഞ്ഞു എന്താണ്? ലൈറ്റ് വരുന്നു. ലൈറ്റ് വന്നു കഴിഞ്ഞാൽ സഫീഷ്യന്റ് എനർജി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോൺസ് എമിറ്റ് ആയി പോകുന്നു. ദെൻ ഞാനൊരു ഒരു ഗ്ലാസ് ട്യൂബ് കൺസിഡർ ചെയ്യാൻ പോവാണ്. ഓക്കെ, എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് ട്യൂബ് ഉണ്ട്. ക്ലിയർ? ഈ ഗ്ലാസ് ട്യൂബിൽ എനിക്ക് 2 പ്ലേറ്റ്സ് ഉണ്ട്. ഓക്കെ, ഒരു പ്ലേറ്റ് ഞാൻ ഇവിടെയും വെച്ചു, ഒരു പ്ലേറ്റ് ഞാൻ ഇവിടെയും വെച്ചു. ക്ലിയർ അല്ലേ? എന്തൊക്കെയാ ഉള്ളത്? ഒരു ഗ്ലാസ് ട്യൂബ് ഉണ്ട്. ആ ഗ്ലാസ് ട്യൂബിനുള്ളിൽ എന്താ ഉള്ളത്? അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, എയർ ഒന്നുമില്ല. പകരം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ് 2 പ്ലേറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റ്സിന്റെ ഈ പ്ലേറ്റ് നമ്മൾ ഒരു സെല്ലിന്റെ നെഗറ്റീവ് ടെർമിനലായിട്ട് കണക്ട് ചെയ്തു. ദെൻ ഒരു അമ്മീറ്റർ ഉണ്ട്. ദെൻ നമ്മൾ ഈ ഒരു പ്ലേറ്റ് ഇതിന്റെ പോസിറ്റീവ് ടെർമിനലായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. ആൻഡ് നമ്മൾ ഈ പ്ലേറ്റിനെ വിളിക്കുന്ന പേരാണ് എമിറ്റർ പ്ലേറ്റ്. ഓക്കെ, എമിറ്റർ പ്ലേറ്റ്. ഈ പ്ലേറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കളക്ടർ പ്ലേറ്റ്. ഓക്കെ അല്ലേ? എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്നുള്ളത് നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ സെറ്റപ്പിൽ എന്താ ഉള്ളത്? ഗ്ലാസ് ട്യൂബ് ഉണ്ട്, 2 മെറ്റൽ പ്ലേറ്റ്സ് ഉണ്ട്. ദെൻ നമ്മൾ എന്ത് ചെയ്തു? ഒരു സെല്ലും അമ്മീറ്ററും ഇത് കണക്ട് ചെയ്തു. ആൻഡ് ഇതിന്റെ പോസിറ്റീവ് ഭാഗം ടെർമിനൽ ആരായിട്ടാണ് കണക്ട് ചെയ്തത്? കളക്ടർ പ്ലേറ്റ് ആയിട്ടും ഇതിന്റെ നെഗറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്തിരിക്കുന്നത് ഇതിന്റെ എന്താ പറയുന്ന കളക്ടർ പ്ലേറ്റിലോട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എമിറ്റർ കളക്ടർ എന്ന് പേര് വന്നതെന്നുള്ളത് ആദ്യം നോക്കാം. സോ ബിഫോർ ദാറ്റ് ഒരു കാര്യം കൂടെ, ഇവിടെ എന്തുണ്ട്? ഇതൊരു മെറ്റൽ പ്ലേറ്റ് ആണ് അല്ലേ? ആ മെറ്റൽ പ്ലേറ്റിൽ ഇവിടെയോ ഇത് നെഗറ്റീവ് ടെർമിനൽ ആയിട്ട്, അപ്പോൾ ഇവിടെ നെഗറ്റീവ് പൊളാരിറ്റി. അപ്പോൾ അത്രയും നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ഇവിടെ എന്ത് ചെയ്യാണ്? യെസ്, പുറത്ത് ചാടാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ്. പക്ഷെ അതിന് സഫീഷ്യന്റ് എനർജി കിട്ടണം. ഓക്കെ, അതിനൊരു കൈൻഡ് ഓഫ് എനർജി കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അതിനെ എമിറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റത്തുള്ളൂ. സോ ബേസിക്കലി ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ഇലക്ട്രോൺസ് ഈ ഇലക്ട്രോൺസ് എനർജിക്ക് വേണ്ടി കാത്തിരിക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ ഹീറോ വരുന്നത്. ആരാണ്? യെസ്, നമ്മുടെ ലൈറ്റ് വരുവാണ്. ഓക്കെ, ലൈറ്റ് വന്നു, എനർജി കിട്ടി. എനർജി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോൺസ്, ഇവിടെ ഇത്രയും നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ഇരിക്കുവാണ്. അപ്പം ആ ഇലക്ട്രോൺസ് ഒക്കെ എന്ത് ചെയ്യും? യെസ്, എമിറ്റ് ചെയ്യപ്പെടും. ഓക്കെ, അങ്ങനെ ആ എമിറ്റ് ചെയ്ത ഇലക്ട്രോൺസിന് നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. ഓക്കെ, ഫോട്ടോ ഇലക്ട്രോൺസ്. ക്ലിയർ അല്ല മൈ ഡിയർ ഫിസിക്സ് വാരിയേഴ്സ്? ഫോട്ടോ ഇലക്ട്രോൺസ്. അപ്പം ഇലക്ട്രോൺസിന്റെ ഫ്ലോ ഉണ്ടെങ്കിൽ അവിടെ ആരുണ്ടായിരിക്കും? യെസ്, അവിടെ കറണ്ട് ഉണ്ടായിരിക്കും. കറണ്ടിന്റെ ഡയറക്ഷനോ ഇതിന് ഓപ്പോസിറ്റ് ആയിരിക്കും. ഓക്കെ, കറണ്ടിന്റെ ഡയറക്ഷൻ എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും. ആ കറണ്ടിനെ നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്. ഓക്കെ, സോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ ലൈറ്റ് വന്നില്ല എങ്കിൽ, ഓക്കെ, നമ്മളിപ്പോ പറഞ്ഞു ഇലക്ട്രോൺ ഫ്ലോ വന്നു, കറണ്ട് വന്നു. ഇനി സപ്പോസ് ഈ ലൈറ്റ് ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം? ഈ ലൈറ്റ് ഇല്ലായിരുന്നെങ്കിൽ ഓക്കെ എല്ലാം പോകും. ഓക്കെ, സോ ഫൈൻ. ഓക്കെ, അപ്പൊ നമ്മൾ ലൈറ്റ് ഇല്ല എങ്കിൽ ബേസിക്കലി ഇവിടെ എന്തില്ല? ഈ ഒരു 2 പ്ലേറ്റ്സും തമ്മിൽ ഇന്ററാക്ഷൻ ഇല്ല. സി, ഇതാണ് നമ്മുടെ ഗ്ലാസ് ട്യൂബ്, ഇതാണ് നമ്മുടെ പ്ലേറ്റ്. ഓക്കെ, 2 പ്ലേറ്റ്സ്. സപ്പോസ് ഇവിടെ ലൈറ്റ് വന്നില്ല എങ്കിൽ ഇവിടെ നമുക്കറിയാം ഈ 2 പ്ലേറ്റ്സും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. അപ്പം അമ്മീറ്ററിന്റെ റീഡിങ് എന്തായിരിക്കും? 0 ഡിഫ്ലക്ഷൻ ആയിരിക്കും. കാരണം എന്താ? അവിടെ ഐ എന്ന് പറയുന്ന വാല്യൂ 0 ആണ്, അവിടെ കറണ്ട് 0 ആണ്. കറണ്ട് 0 ആണെങ്കിൽ വാട്ട് ഹാപ്പൻസ് ഇസ്, എന്തുകൊണ്ടാണ് കറണ്ട് 0 ആയത്? സർക്യൂട്ട് കംപ്ലീറ്റ് അല്ല ഇനീഷ്യലി. ഓക്കെ, ഇനീഷ്യലി സർക്യൂട്ട് കംപ്ലീറ്റ് അല്ല. ഈ 2 പ്ലേറ്റ്സും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. പക്ഷേ ലൈറ്റ് വന്നു കഴിയുമ്പോൾ എന്താ ഉണ്ടായത്? യെസ്, ഇലക്ട്രോൺസ് അവിടെ നിന്നും ഇജക്റ്റ് ആയി ഇലക്ട്രോൺസ് പുറത്തു പോകാൻ തുടങ്ങി. ആൻഡ് നമുക്കറിയാം ഇവിടെ വരുന്നത് പോസിറ്റീവ് പൊളാരിറ്റി ആണ് അല്ലേ? അപ്പം നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോൺസ് വരുമ്പോൾ ഈ പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ഈ പ്ലേറ്റ് എന്ത് ചെയ്യും? അതിനെ കളക്ട് ചെയ്യും. ഇപ്പം മനസ്സിലായി എമിറ്റർ ആൻഡ് കളക്ടർ പ്ലേറ്റ് എന്ന് പേര് വരാനുള്ള കാരണം? കാരണം ലൈറ്റ് വരുന്നത് എമിറ്റർ പ്ലേറ്റിലാണ്. എമിറ്റർ പ്ലേറ്റിൽ ലൈറ്റ് വന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ്, അവിടെ നിന്നും ഇലക്ട്രോൺസ് ഒരുപാട്
ഇജക്റ്റ് ആവും. ഓക്കെ, ഇലക്ട്രോൺസ് ഇജക്റ്റ് ആയി ഇവിടെ എന്തായാലും സംഭവിക്കുന്നത്, ഇവിടെ പോസിറ്റീവ് പൊളാരിറ്റി ആണ്. ഇജക്റ്റ് ചെയ്തു പോയി, അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രോൺസ്. ഓക്കെ, ഇങ്ങനെ പോകുന്ന ഇലക്ട്രോൺസ് നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. ആ ഫോട്ടോ ഇലക്ട്രോൺസ് ഒക്കെ എന്ത് ചെയ്യും? യെസ്, ഇവിടെ വന്ന് കളക്ട് ആവും. ഓക്കെ, അതുകൊണ്ട് കളക്ടർ പ്ലേറ്റ്. സോ എമിറ്റർ പ്ലേറ്റും കളക്ടർ പ്ലേറ്റും. ഇനീഷ്യലി നമുക്ക് ലൈറ്റ് വരുന്നില്ല എങ്കിൽ അവിടെ എനർജിക്ക് സോഴ്സ് ഇല്ല, അപ്പം അവിടെ കറണ്ട് ഇല്ല, I0 ആണ്. ആൻഡ് ദെൻ ലൈറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആരുണ്ടായിരിക്കും? കറണ്ട് ഉണ്ടായിരിക്കും. ആ കറണ്ടിന് നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്. ക്ലിയർ? സോ ഇതാണ് നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ക്ലിയർ അല്ലേ? എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഇവിടെ നമുക്ക് നെഗറ്റീവ് പൊളാരിറ്റി ആണ്, ഒരുപാട് ഇലക്ട്രോൺസ് ഉണ്ട്, അതിന് കുറച്ച് എനർജി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പുറത്തു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ എനർജി ആയിട്ടാണ് ആര് വരുന്നത്? നമ്മുടെ ലൈറ്റ് വരുന്നത്. അപ്പം ഞാൻ ഇവിടെ ചോദിക്കട്ടെ, ഇവിടെ ഈ ലൈറ്റിന്റെ ഇന്ററാക്ഷൻ കൊണ്ട് എന്ത് സംഭവിച്ചു? മെറ്റൽ എന്ന് പറഞ്ഞ മാറ്റർ ആണ് അല്ലേ? സോ ഈ വേവിന്റെ ഒരു നേച്ചർ കാരണം, അല്ലെങ്കിൽ വേവ് കാരണം, ലൈറ്റ് എന്ന് പറയുന്നത് വേവ് ആണ്, അങ്ങനെയാണെങ്കിൽ ആ വേവ് ഇവിടെ ഇന്ററാക്ട് ചെയ്തു, മാറ്ററുമായിട്ട് ഇന്ററാക്ട് ചെയ്തു. അപ്പം ആ മാറ്ററുമായിട്ട് ഇന്ററാക്ട് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് വേണം? യെസ്, ഈ വരുന്ന വേവിന് പാർട്ടിക്കിൾ നേച്ചർ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിലൊരു പാർട്ടിക്കിൾ ഉണ്ടായിരിക്കണം. സോ നമ്മൾ മുന്നോട്ട് പോകുന്നത് ആ പാർട്ടിക്കിളിനെ കണ്ടുപിടിക്കാനാണ്. ഓക്കെ, സോ ഇത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നോക്കുന്നത്? യെസ്, ഇവിടെയുള്ള വേവിന്റെ ആരെ കണ്ടുപിടിക്കണം? പാർട്ടിക്കിളിനെ കണ്ടുപിടിക്കണം. ഓക്കെ, ഇനി നമ്മളിനി കുറച്ച് പുതിയ പുതിയ ടേംസ് കണ്ടുപിടിക്കാനല്ല, നമ്മൾ പഠിക്കാൻ പോവാണ്. ഫസ്റ്റ് വൺ ഈസ് വർക്ക് ഫംഗ്ഷൻ. വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു ഈ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യണം. ആ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മിനിമം എനർജീനെ നമ്മൾ പറയുന്ന പേരാണ് വർക്ക് ഫംഗ്ഷൻ. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയാൻ പറ്റണം. ഒരു ഇലക്ട്രോണിനെ പുറത്താക്കാൻ ആവശ്യമായിട്ടുള്ള മിനിമം എനർജി, മിനിമം എമൗണ്ട് ഓഫ് എനർജി. ഓക്കെ, എനർജി റിക്വയർഡ് ടു ജസ്റ്റ് ഇജക്ട് an electron from the outermost surface of the matter. ക്ലിയർ? അതിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഫൈ എന്ന് പറഞ്ഞിട്ടാണ്. ആൻഡ് അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോൺ വോൾട്ട് ആണ്. ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, 1 ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ഇലക്ട്രോണിന്റെ ചാർജ്, ദാറ്റ് ഈസ് 1.6 into 10 to the power minus 19 coulomb into 1 volt, which is equal to 1.6 into 10 to the power minus 19 joules. അപ്പം 1 ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ ടേംസ് ഓഫ് ജൂൾസ് എത്രയാണ്? 1.6 into 10 to the power minus 19 joules. ക്ലിയർ അല്ലേ? വർക്ക് ഫംഗ്ഷൻ എന്താ നമ്മൾ പറഞ്ഞത്? വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മിനിമം എമൗണ്ട് ഓഫ് എനർജി, ഒരു ഇലക്ട്രോണിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എനർജി, പുറത്തു പോകാൻ അതിന് ആവശ്യമായിട്ടുള്ള എനർജി മിനിമം. ഓക്കെ, ആൻഡ് ഇതിൽ മൊത്തം നമ്മൾ പറയുന്നത് മിനിമം ആണ്. ഓക്കെ അല്ലേ? സോ അപ്പോൾ നമ്മൾ പറഞ്ഞു വർക്ക് ഫംഗ്ഷൻ. ഒരു മെറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഈ വർക്ക് ഫംഗ്ഷൻ്റെ വാല്യൂ എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പം നിങ്ങളിലൊരു സംശയം ഉണ്ടായിരിക്കും, അപ്പം നമുക്ക് ഇത് എനർജി കിട്ടി, മിനിമം എനർജി ഇത് എമിറ്റ് ചെയ്യാനാണ്, അപ്പോൾ ബാക്കി എനർജി ഉണ്ടാവില്ല, അതെന്തായിരിക്കും? നമ്മൾ ഡിസ്കസ് ചെയ്യും, ഡെഫിനറ്റ്ലി നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, സോ യെസ്, കട്ട് ഓഫ് ഫ്രീക്വൻസി. അപ്പം നമ്മൾ പറഞ്ഞു മിനിമം എനർജി. എനർജിയുടെ ഇക്വേഷൻ എന്താ? E which is equal to hν ആണ് അല്ലേ? എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ E is equal to hν ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവും മിനിമം ഫ്രീക്വൻസി. ഓക്കെ, മിനിമം എനർജി വരണമെങ്കിൽ ഇവിടെ എന്താണ്? മിനിമം ഫ്രീക്വൻസി ആയിരിക്കണം അല്ലേ? മിനിമം എനർജി വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ മിനിമം ഫ്രീക്വൻസി ആയിരിക്കും. ആ മിനിമം ഫ്രീക്വൻസിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് μ0 എന്നാണ്. ആൻഡ് അതിന് നമ്മൾ പറയുന്ന പേരാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി അല്ലെങ്കിൽ കട്ട് ഓഫ് ഫ്രീക്വൻസി. ഓക്കെ, മിനിമം എനർജി അല്ലെങ്കിൽ ഒരു ഫോട്ടോ, നമ്മൾ പറഞ്ഞു ഇവിടെ നിന്ന് എമിറ്റ് ആവുന്ന ഇലക്ട്രോൺസിന് നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. ഓക്കെ, അപ്പം ഈ ഫോട്ടോ ഇലക്ട്രോൺസിനെ ജനറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മിനിമം ഫ്രീക്വൻസി. ഓക്കെ അല്ലേ? അല്ലെങ്കിൽ ഇലക്ട്രോൺസിന് പുറത്തു പോകാനായിട്ട് ആവശ്യമായിട്ടുള്ള മിനിമം ഫ്രീക്വൻസി. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ത്രെഷോൾഡ് ഫ്രീക്വൻസി അല്ലെങ്കിൽ കട്ട് ഓഫ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ആൻഡ് ഈ ത്രെഷോൾഡ് ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ കട്ട് ഓഫ് ഫ്രീക്വൻസിയിലുള്ള വേവ് ലെങ്ത്തിനാണ്, ലൈറ്റിന്റെ വേവ് ലെങ്ത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കട്ട് ഓഫ് വേവ് ലെങ്ത്. നമുക്ക് λ0 എന്ന് റെപ്രസെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? വർക്ക് ഫംഗ്ഷൻ, മിനിമം എമൗണ്ട് ഓഫ് എനർജി ഇലക്ട്രോൺ പുറത്താക്കാൻ. ഓക്കെ, ദെൻ കട്ട് ഓഫ് ഫ്രീക്വൻസി, മിനിമം എന്താ പറയുന്നത്? മിനിമം ഫ്രീക്വൻസി, ഇലക്ട്രോണിനെ പുറത്താക്കാൻ അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രോൺസ് ജനറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മിനിമം ഫ്രീക്വൻസി. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം മിനിമം എനർജി എന്ന് പറയുന്നത് hν0 ആയിരിക്കും അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നതായിരിക്കും അത് മിനിമം ഫ്രീക്വൻസി, പിന്നെ h എന്ന് പറഞ്ഞ പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, അപ്പം phi which is equal to work function which is equal to hν0. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു എനർജി വന്നു, hν എന്ന് പറയുന്ന ഒരു എനർജി നമുക്ക് കിട്ടി. E which is equal to hν ആണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മിനിമം ഫ്രീക്വൻസിയിൽ തന്നെയാണ് നമ്മുടെ ലൈറ്റ് വരുന്നതെങ്കിൽ, അതായത് E is equal to hν0 തന്നെയാണെങ്കിൽ അത് പിന്നെ അത് ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടും, പക്ഷെ അതിന് ട്രാവൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല. കാരണം എന്താണ്? യെസ്, ഓൾവേസ് നമ്മുടെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ത്രെഷോൾഡ് ഫ്രീക്വൻസിനേക്കാൾ കൂടുതലായിരിക്കണം. എന്തായിരിക്കണം? നമ്മുടെ ഫ്രീക്വൻസി, അതായത് നമുക്ക് ഒരു ഇലക്ട്രോണിനെ നമുക്ക് ട്രാവൽ ചെയ്യിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിനെ ആക്സിലറേറ്റ് ചെയ്യിപ്പിക്കണമെങ്കിൽ അതിനെന്തായിരിക്കണം? യെസ്, നമ്മുടെ ലൈറ്റ് എന്ന് പറയുന്നത് ത്രെഷോൾഡ് ഫ്രീക്വൻസിനേക്കാൾ കൂടുതലായിരിക്കണം. ക്ലിയർ? സോ ഇവിടെ നമുക്ക് നോക്കാം, h nu എന്ന് പറയുന്ന എനർജിയാണ് നമുക്കുള്ളതെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അത് ആരായിട്ട് പോവും? യെസ്, വർക്ക് ഫംഗ്ഷൻ ആയിട്ട് പോവും. ആൻഡ് അതുപോലെ തന്നെ ഉള്ള ഒരു സംഭവമാണ് ആരെന്ന് പറയുന്നത്? കൈനറ്റിക് എനർജി. ഇത് വർക്ക് ഫംഗ്ഷൻ ആണ്, കൈനറ്റിക് എനർജി. അപ്പം നമുക്ക് കിട്ടുന്ന എനർജി എന്ന് പറയുന്നതിന് 2 പാർട്ടാണുള്ളത്. ഒന്ന് വർക്ക് ഫംഗ്ഷൻ ആയിട്ടും മറ്റൊന്ന് ഏതാണ്? യെസ്, കൈനറ്റിക് എനർജി ആയിട്ട്. അതായത് ഇലക്ട്രോൺ എമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ട്രാവൽ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു എനർജി വേണം. ആ എനർജി ആയിട്ട് അത് കൺവേർട്ട് ആവും. സോ നമ്മൾ ഈ മ്യൂ എന്ന് പറയുന്ന വാല്യൂ, ഫ്രീക്വൻസി നമ്മൾ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനർജി ഇൻക്രീസ് ആവുന്നതാണ് അർത്ഥം, അല്ലേ? ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനർജി ഇൻക്രീസ് ആവുന്നതാണ് അർത്ഥം. ആൻഡ് ഈ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞ ഒരു മെറ്റലിനെ സംബന്ധിച്ചിടത്തോളം കോൺസ്റ്റന്റ് ആണ്. അപ്പം ഒരു പെർട്ടിക്കുലർ വാല്യൂ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിനും കോൺട്രിബ്യൂഷൻ എങ്ങോട്ടാണ് പോകുന്നത്? കൈനറ്റിക് എനർജിക്കാണ്. ഓക്കെ, സോ നമുക്ക് എഴുതാം h nu is equal to h nu 0 plus half mv square. ക്ലിയർ അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ എനർജി. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, വർക്ക് ഫംഗ്ഷനും നമ്മുടെ ലൈറ്റിന്റെ എനർജി എങ്ങനെയാണ് എന്താ പറയുന്നത് കൺവേർട്ട് ആവുന്നത്. ഓക്കെ, h mu എന്ന് പറയുന്ന എനർജി വർക്ക് ഫംഗ്ഷൻ ആയിട്ടും അതുപോലെ തന്നെ കൈനറ്റിക് എനർജി ആയിട്ടാണ് കൺവേർട്ട് ആവുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ എമിറ്റർ പ്ലേറ്റിലോട്ട് എനർജി വന്നു കഴിയുമ്പോൾ ആ എനർജി ഒന്ന് ഇലക്ട്രോണിനെ എമിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എമിറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രോൺസിനെ ആക്സിലറേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? കൈനറ്റിക് എനർജി യൂസ് ചെയ്യുന്നത്. ആൻഡ് ഓൾവേസ് എന്തായിരിക്കണം? യെസ്, നമുക്ക് കറണ്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ത്രെഷോൾഡ് ഫ്രീക്വൻസിനെക്കാട്ടിലും കൂടുതലായിരിക്കണം ആരെന്ന് പറയുന്നത്? നമ്മുടെ എന്താ പറയുക, ലൈറ്റിന്റെ എനർജി എന്ന് പറയുന്നത്. ഇനി ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു മ്യൂ ഇൻക്രീസ് ചെയ്തു, ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തു. ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബിയസ്ലി എനർജി ഇൻക്രീസ് ചെയ്യാണ്. അങ്ങനെ ഈ എനർജി ഇൻക്രീസ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറണ്ടിന്റെ വാല്യൂല് മാറ്റം വരും. ഓക്കെ, ദാറ്റ് മീൻസ് നമ്മുടെ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് അതിന്റെ അവസ്ഥ എന്തായിരിക്കും? അതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഇനി നെക്സ്റ്റ് പറയാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യെസ്, ലൈറ്റ് വരുന്നു. ഈ ലൈറ്റ് വരുമ്പം ചുമ്മാ ഉള്ള ലൈറ്റ് വന്നാൽ മതിയല്ല, സ്യൂട്ടബിൾ ഫ്രീക്വൻസിയിലുള്ള അല്ലെങ്കിൽ സ്യൂട്ടബിൾ എനർജിയിലുള്ള ലൈറ്റ് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യാൻ തുടങ്ങും. ആൻഡ് ആ ഒരു പ്രോസസ്സിന് അല്ലെങ്കിൽ ആ ഫിനോമിന നമ്മൾ പറയുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ആൻഡ് ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ നമ്മൾ ഫ്രീക്വൻസി കൂട്ടാണ്. ഫ്രീക്വൻസി കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഈ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു യെസ്, വർക്ക് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കോൺസ്റ്റന്റ് വാല്യൂ ആണ്. പിന്നെ അതിന്റെ കോൺട്രിബ്യൂഷൻ മൊത്തത്തിൽ പോകുന്നത് എനർജിക്കാണ്, കൈനറ്റിക് എനർജിക്കാണ്. അതായത് അതിനെ ട്രാവൽ ചെയ്യാം. ഫ്രീക്വൻസി കൂട്ടി എന്നതുകൊണ്ട് നമ്മൾ നമ്പർ ഓഫ് എന്താ പറയുക ഫോട്ടോ ഇലക്ട്രോൺസ് ഇൻക്രീസ് ചെയ്തു എന്നൊരു മീനിങ് ഇല്ല. ഓക്കെ, നമ്പർ ഓഫ് ഫോട്ടോൺസ് ഇലക്ട്രോൺസ് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റിലോട്ട് വരുവാണ്. അതായത് ഇവിടെ ഈ വേവിന് മാറ്ററുമായിട്ട് ഇന്ററാക്ട് ചെയ്യണമെങ്കിൽ അവിടെ ഒരു പാർട്ടിക്കിൾ വേണം. ആ പാർട്ടിക്കിൾ ആണ് ഇവിടുത്തെ എന്ത് പറയുന്നത്? യെസ്, ഫോട്ടോൺ. ലൈറ്റിൽ നമ്മൾ പറയുന്ന ഫോട്ടോൺ ആണ് ഈ പറയുന്ന വേവിലെ പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. ഈ ഫോട്ടോൺ ആണ് ഇലക്ട്രോൺ ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. ആൻഡ് ഒരു ഫോട്ടോണിന് ഒരു ഇലക്ട്രോണുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒരു ഫോട്ടോണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലക്ട്രോണിനെ മാത്രമാണ് പുറത്താക്കാൻ പറ്റുള്ളൂ. സോ നമ്മൾ എത്ര തന്നെ ഫ്രീക്വൻസി കൂട്ടി കഴിഞ്ഞാലും ഫോട്ടോൺസിന്റെ എണ്ണത്തിൽ മാറ്റം വരില്ല. ഓക്കെ, ഫ്രീക്വൻസി കൂട്ടുന്നത് വഴി ഇവിടെ നിന്നും ഫോട്ടോൺ വഴി എമിറ്റായി പോയ ഇലക്ട്രോണിന്റെ കൈനറ്റിക് എനർജി അതിന് സ്പീഡിൽ ട്രാവൽ ചെയ്യാം. ഓക്കെ, അതിന്റെ കൈനറ്റിക് എനർജി കൂട്ടാം. അതല്ലാതെ നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് കൂട്ടാൻ പറ്റില്ല. നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് കൂടണമെന്നുണ്ടെങ്കിൽ ആര് കൂടണം? നമ്പർ ഓഫ് ഫോട്ടോൺസ് കൂടണം. നമ്പർ ഓഫ് ഫോട്ടോൺസ് കൂടണമെങ്കിൽ ഫ്രീക്വൻസി ആണോ കൂടേണ്ടത്? അല്ല, കൂടേണ്ടത് ആരാണ്? ഇന്റൻസിറ്റി. ഇന്റൻസിറ്റി കൂടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇന്റൻസിറ്റി കൂടിയിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് ഫോട്ടോൺസ് ഇൻക്രീസ് ആവും. നമ്പർ ഓഫ് ഫോട്ടോൺസ് ഇൻക്രീസ് ആയിട്ടുണ്ടെങ്കിൽ എന്താണ്? യെസ്, നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് കൂടും. ഓക്കെ, ഈ വരുന്ന ഫോട്ടോൺ, ഓരോ ഫോട്ടോണും ഓരോ ഇലക്ട്രോൺ, അങ്ങനെ നമ്പർ ഓഫ് ഫോട്ടോൺസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് അത്രയും നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എമിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ അത്രയും നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ഫോട്ടോ ഇലക്ട്രോൺസ് ഫോം ചെയ്യുന്നു. അത്രയും നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് കൂടുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ മീൻ ചെയ്യുന്നത്? യെസ്, ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നു. ഫ്രീക്വൻസി കൂടുന്നത് കൊണ്ട് കറണ്ടിൽ മാറ്റം വരുന്നില്ല, സ്പീഡ് കൂടുന്നുണ്ട്. ഓക്കെ, ഇലക്ട്രോൺ ട്രാവൽ ചെയ്യുന്ന സ്പീഡ് കൂടുന്നുണ്ട്, പക്ഷേ ഒരിക്കലും എവിടെ വ്യത്യാസം വരുന്നില്ല? യെസ്, നമ്മുടെ
കറണ്ടിൽ വ്യത്യാസം വരുന്നില്ല. കറണ്ടിൽ വ്യത്യാസം വരണമെങ്കിൽ ആര് വിചാരിക്കണം? യെസ്, നമ്മുടെ ഇന്റൻസിറ്റി വിചാരിക്കണം. ഓക്കെ, അപ്പം ഇന്റൻസിറ്റി കൂടുമ്പോൾ നമ്മുടെ നമ്പർ ഓഫ് ഇന്റൻസിറ്റി കൂടുമ്പോൾ number of photoelectrons increases. Okay, so that current increases. Number of photoelectrons എങ്ങനെയാണ് കൂടുന്നത്? യെസ്, ഇന്റൻസിറ്റി കൂടാന്ന് പറഞ്ഞാൽ ഫോട്ടോണിന്റെ എണ്ണമാണ് കൂടുന്നത്. ഓരോ ഫോട്ടോണും ഓരോ ഇലക്ട്രോണിനെ പുറത്താക്കും, പിന്നെ ഫോട്ടോൺ വരും ഇലക്ട്രോണിനെ പുറത്താക്കും. അങ്ങനെ നമ്പർ ഓഫ് ഫോട്ടോൺസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസും നമ്പർ ഓഫ് ഇലക്ട്രോൺസിനെ ഇജക്ട് ചെയ്യുന്നതും കൂടുന്നു. സോ അതിന്റെ ഭാഗമായിട്ട് കറണ്ടും കൂടുന്നു. ഓക്കെ, ആൻഡ് ഇന്റൻസിറ്റി അതുപോലെ തന്നെ ഫോട്ടോ ഇലക്ട്രിക് കറണ്ടും ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണ്, ലീനിയർലി ഇൻക്രീസിങ് ആണ്. ക്ലിയർ? അപ്പൊ നമ്മുടെ ഫസ്റ്റ് കാര്യമാണ് എഫക്റ്റ് ഓഫ് ഇന്റൻസിറ്റി ഓഫ് ലൈറ്റ് ഓൺ ഫോട്ടോ കറണ്ട്. ക്ലിയർ അല്ലേ? ഇന്റൻസിറ്റി കൂടുമ്പം നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് കൂടുന്നു, ദെൻ കറണ്ട്. ഫോട്ടോ ഇലക്ട്രോൺസ് കൂടാന്ന് പറഞ്ഞാൽ കറണ്ട് കൂടാന്നാണ് അർത്ഥം. യെസ്, ഇനി നെക്സ്റ്റ് എഫക്റ്റ് ഓഫ് പൊട്ടൻഷ്യൽ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലോ, അതായത് നമ്മുടെ ഒരു ഗ്ലാസ് ട്യൂബ് ഉണ്ടായിരുന്നു. ഓക്കെ, ഗ്ലാസ് ട്യൂബ് ഉണ്ട്, എമിറ്റർ പ്ലേറ്റ് ഉണ്ട്, കളക്ടർ പ്ലേറ്റ് ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നില്ല? സെല്ലിനെ കണക്ട് ചെയ്യുന്നില്ല, പക്ഷെ അമ്മീറ്ററിനെ ഞാൻ കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സെല്ല് ഞാൻ കണക്ട് ചെയ്തിട്ടില്ല, പക്ഷെ അമ്മീറ്റർ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ വന്ന് ലൈറ്റ് ഫോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ലൈറ്റ് ഫോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അമ്മീറ്റർ ഡിഫ്ലക്ഷൻ കാണിക്കുമോ ഇല്ലയോ? ഓക്കെ, വേഗം മൈ ഡിയർ ഫിസിക്സ് വാരിയേഴ്സ് ഒന്ന് കമന്റ് ചെയ്യാവോ? അതായത് നമ്മൾ സെല്ല് കണക്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഇവിടെ ലൈറ്റ് ഉണ്ട്, ഹൈ എനർജിയുള്ള ഹൈ ഫ്രീക്വൻസിയിലുള്ള ലൈറ്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അമ്മീറ്റർ ഡിഫ്ലക്ഷൻ കാണിക്കുമോ ഇല്ലയോ? യെസ് ഓർ നോ? വേഗം ഒന്ന് പറയാവോ? ഓക്കെ, സോ ദ തിങ് ഇസ്, ഇവിടെ സെൽ ഇല്ലെങ്കിൽ പോലും ഹൈ എനർജി ആണ് അല്ലെങ്കിൽ ഹൈ ഫ്രീക്വൻസി ആണെങ്കിൽ ഇവിടെ എന്തുണ്ട്? ഈ മെറ്റൽ ഇലക്ട്രോൺസ് ഉണ്ട്. അതിന് സഫീഷ്യന്റ് ആയിട്ടുള്ള എനർജി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യും? അത് പുറത്ത് കിടക്കും. ഓക്കെ, സോ അവിടെ എന്തുണ്ടായിരിക്കും? ഫോട്ടോ ഇലക്ട്രോൺസ് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. സോ ഈ ഫോട്ടോ ഇലക്ട്രോൺസ് എന്താ ചെയ്യുക? കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. സോ ഇവിടെ കറണ്ട് ഉണ്ടാകും. ഓക്കെ അല്ലേ? സോ ഇഫ് സപ്പോസ് നമ്മൾ എന്താണ് സെല്ല് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും കറണ്ട് അവിടെ പ്രൊഡ്യൂസ് ആവും. ഹൈ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഹൈ എനർജിയിലുള്ള ലൈറ്റ് ആണ് വരുന്നതെങ്കിൽ, ഫോട്ടോൺസ് ആണെങ്കിൽ നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസും എന്തുണ്ടാവും? ഉണ്ടാകും, ഹൈ ഫ്രീക്വൻസി ആണെങ്കിൽ. ഓക്കെ അല്ലേ? ദെൻ നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ ഒരു മിനിറ്റ്, യെസ്, നേരത്തെ നമ്മുടെ കേസിലത്തെ പോലെ തന്നെ നമ്മൾ ഗ്ലാസ് ട്യൂബ് കൺസിഡർ ചെയ്തു. ഓക്കെ, ഗ്ലാസ് ട്യൂബ് കൺസിഡർ ചെയ്തു. യെസ്, ഗ്ലാസ് ട്യൂബ് കൺസിഡർ ചെയ്തു. അഗെയിൻ നമുക്ക് പ്ലേറ്റ്സ് ഉണ്ട്. ഓക്കെ, എമിറ്റർ പ്ലേറ്റ് ഉണ്ട്, കളക്ടർ പ്ലേറ്റ് ഉണ്ട്. നേരത്തെ നമ്മൾ ഇവിടെ നെഗറ്റീവ് പൊട്ടൻഷ്യൽ ആണ് കൊടുത്തത്, പക്ഷെ ഇത്തവണ ഞാൻ പോസിറ്റീവ് ടെർമിനൽ ആണ് ഇവിടെ കണക്ട് ചെയ്യുന്നത്. ദെൻ അമ്മീറ്റർ ഉണ്ട്. ഓക്കെ ഓക്കെ, ക്ലിയർ? സോ യെസ്, നിങ്ങൾ പിക്ചേഴ്സ് ഒക്കെ വരയ്ക്കുമ്പം ഓരോ ഫിഗർ വരയ്ക്കുമ്പോഴും അത്യാവശ്യം നല്ല നീറ്റായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ അഗെയിൻ ബാക്ക് ടു, നമ്മളിവിടെ പോസിറ്റീവ് ടെർമിനൽ ആണ് കൊടുത്തത്, ഇവിടെ നെഗറ്റീവ് ടെർമിനൽ ആണ് കൊടുത്തത്. ഇവിടെ എന്താണ് പ്രത്യേകത വരാം? ഇവിടെ പ്രത്യേകത വരുന്നത് ആസ് യൂഷ്വൽ നമ്മുടെ ലൈറ്റ് വന്ന് ഫോൾ ചെയ്തു. ലൈറ്റ് വന്ന് ഫോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ മെറ്റൽ പ്ലേറ്റിൽ ഇലക്ട്രോൺസ് ഉണ്ടായിരിക്കും. പക്ഷെ നമുക്കറിയാം ഇവിടെ എന്താണ്? പോസിറ്റീവ് പൊളാരിറ്റി ആണ്, പോസിറ്റീവ് ടെർമിനൽ ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഇലക്ട്രോൺ ഇതിങ്ങനെ ബുറുക്ക പിടിച്ചിരിക്കുകയായിരിക്കും. പക്ഷെ നമ്മൾ ഹൈ ഫ്രീക്വൻസിയിലുള്ള ലൈറ്റ് ആണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോൺസ് ആണ് വരുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി എന്ത് ചെയ്യും? ഇലക്ട്രോൺസ് പുറത്ത് കടക്കും. ഹൈ ഫ്രീക്വൻസി ആണെങ്കിൽ, അതായത് ഈ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഈ പോസിറ്റീവ് പൊളാരിറ്റി ഇലക്ട്രോൺസിനൊക്കെ പിടിച്ചു വെച്ചിരിക്കുക. അപ്പം അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും എമൗണ്ട് ഓഫ് ഇലക്ട്രോൺസ് അവിടെ, അത്രയും എമൗണ്ട് ഓഫ് എനർജി നമ്മൾ പ്രൊവൈഡ് ചെയ്യുവാണെങ്കിൽ ഇലക്ട്രോൺസ് അവിടെ നിന്ന് എമിറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഫോട്ടോ ഇലക്ട്രോൺസ് ഉണ്ടായി. പക്ഷെ ഫോട്ടോ ഇലക്ട്രോൺസ് നമുക്കറിയാം ഇവിടെ വർക്ക് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഈ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യാനുള്ള എനർജി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പിന്നെ പോകുന്നത് ആരായിട്ടായിരിക്കും? യെസ്, കൈനറ്റിക് എനർജി ആയിട്ടായിരിക്കും ബാക്കി പോകുന്നത്. അപ്പം ഇവിടെ ഈ ഒരു കൈനറ്റിക് എനർജിയിൽ ഇലക്ട്രോൺസ് ട്രാവൽ ചെയ്യുവാണ്. അപ്പം നമ്മൾ നോക്കുമ്പോഴാണ് കണ്ടത് ഇവിടെ എന്താണ്? നെഗറ്റീവ് പൊളാരിറ്റി ആണ്. നെഗറ്റീവ് പൊളാരിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന ഇലക്ട്രോൺസിന് ഇത് എന്ത് ചെയ്യും? യെസ്, ഇത് റിപ്പൽ ചെയ്യും. ഓക്കെ, റിപ്പൽഷൻ. ക്ലിയർ അല്ലേ? സോ നമ്മുടെ കൈനറ്റിക് എനർജിയിൽ ഒരു സ്പെസിഫിക് കൈനറ്റിക് എനർജിയിൽ വരുന്ന ഇലക്ട്രോൺസിന്
ഇവിടെയുള്ള നെഗറ്റീവ് പൊളാരിറ്റി കാരണം റിപ്പൽഷൻ സംഭവിക്കും. നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക്സിൽ ഒരു സംഭവം പഠിച്ചായിരുന്നു, ദാറ്റ് ഈസ് ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ. ഓക്കെ, സോ അവിടെ ഒരു ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കും. സോ ആ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്, ഓക്കെ, പൊട്ടൻഷ്യലിന്റെ ഇതെന്താണ്, ഇക്വേഷൻ എന്താണ്, വിച്ച് ഇസ് ഈക്വൽ ടു QV ആണ് അല്ലെ. ഇവിടെ ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിന്റെ ചാർജ് ആണ്, സോ വി ക്യാൻ പുട്ട് ഇറ്റ് ആസ് E. ഓക്കെ, ആൻഡ് ഈ V അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് എന്തായിരിക്കും, ഇവിടെ വരുന്ന ഇലക്ട്രോണിനെ ഒപ്പോസ് ചെയ്യുന്നു അല്ലെ. ഇവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ട്രാവൽ ചെയ്ത് വരുന്ന ഇലക്ട്രോണിനെ ഒപ്പോസ് ചെയ്യുവാണ്. അതായത് ഈ ഇലക്ട്രോൺ ഒപ്പോസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ഇലക്ട്രോൺസിന്റെ ഫ്ലോ നിർത്തുവാണ്. ഓക്കെ, അങ്ങനെ ഫോട്ടോ ഇലക്ട്രോണിന്റെ ഫ്ലോ നിർത്താന്ന് പറഞ്ഞാൽ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? യെസ് മൈ ഡിയർ ഫിസിക്സ് വാല്യൂസ്, കറക്റ്റ് ആണ്, കറണ്ട് ഉണ്ടാവില്ല അവിടെ. ഓക്കെ, കാരണം ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്താലേ കറണ്ട് ഉണ്ടാവുള്ളൂ. ഇതാ ഫ്ലോനെ എന്താ പറയുന്നത്, ഒപ്പോസ് ചെയ്യുക. ഒപ്പോസ് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല, കറണ്ട് ഉണ്ടാവില്ല. ആ പൊട്ടൻഷ്യൽ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ, ദാറ്റ് ഈസ് V0. ഓക്കെ, V0 സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ക്ലിയർ അല്ലേ? സോ നമ്മൾ എന്താ പറഞ്ഞത്, നമ്മുടെ ഇലക്ട്രോൺ ഭയങ്കര കാര്യമായിട്ട് യെസ് ഇവിടുത്തെ ഈ ഒരു പോസിറ്റീവ് പൊളാരിറ്റീനൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് അത്രയും എനർജിയിലൊക്കെ വന്ന് കൈനറ്റിക് എനർജി ഒക്കെ ആയിട്ട് അതിങ്ങനെ വരുന്ന സമയത്താണ് യെസ് ഇവിടുത്തെ നെഗറ്റീവ് ചാർജസ് അല്ലെങ്കിൽ നെഗറ്റീവ് ടെർമിനൽ കാരണം യെസ് ഇവിടെ നിന്ന് ഒരു റിപ്പൽഷൻ വരുന്നു. ആ റിപ്പൽഷനാണ് ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ. ആ പൊട്ടൻഷ്യൽ എനർജി QV എന്ന് നമുക്ക് ഡിനോട്ട് ചെയ്യാം. ദെൻ ആ Q എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇലക്ട്രോണിന്റെ ചാർജ് ആണ്, ദാറ്റ് ഈസ് E. ആൻഡ് V എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യെസ് ഈ കറണ്ട് നിർത്തുന്ന പൊട്ടൻഷ്യൽ, ദാറ്റ് ഈസ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഓക്കെ, പുതിയൊരു ടൈമാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഓക്കെ അല്ലേ? സോ നമുക്ക് ഈ ഇഫക്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫസ്റ്റ് കേസിൽ നമുക്കറിയാം ആദ്യം നമ്മൾ എന്താ ചെയ്തത്, യെസ് ഈ എമിറ്റർ പ്ലേറ്റിന് നമ്മൾ നെഗറ്റീവ് ടെർമിനൽ ആയിട്ടാണ് കണക്ട് ചെയ്തത്. ആ കേസ് നോക്കുവാണെങ്കിൽ നമുക്കറിയാം അവിടെ എന്താ സംഭവിക്കുന്നത്, യെസ് പൊട്ടൻഷ്യൽ കൂടുന്നതിനനുസരിച്ചിട്ട് യെസ് അത് ആക്സിലറേഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു പോസിറ്റീവ് ആക്സിലറേഷൻ ആണ് കൊടുക്കുന്നത്. അപ്പം ആക്സിലറേഷൻ കൂടാണ്, ഇലക്ട്രോൺസ് വേഗം എന്ത് ചെയ്യും, യെസ് ട്രാവൽ ചെയ്ത് അടുത്ത കളക്ടറിലോട്ട് പോകും. അപ്പം അവിടെ കറണ്ട് എന്ത് ചെയ്യും, അതിനനുസരിച്ച് ഇൻക്രീസ് ആവും. ആൻഡ് കുറച്ച് കഴിയുമ്പം ഇവിടെയുള്ള എമിറ്റർ പ്ലേറ്റിലുള്ള എല്ലാ ഇലക്ട്രോൺസും കളക്ടർ പ്ലേറ്റിലെത്തും. അങ്ങനെ കളക്ടർ പ്ലേറ്റിൽ എത്തിയിട്ടുണ്ടെങ്കിലോ പിന്നെ അവിടെ സാച്ചുറേഷൻ കറണ്ട് ആയിരിക്കും. ഓക്കെ, നമുക്ക് അറിയാൻ പറ്റും ഇവിടെ നിന്ന് ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് പിന്നെ വരുന്നതാണ് സാച്ചുറേഷൻ കറണ്ട്. ഓക്കെ, സാച്ചുറേഷൻ കറണ്ട്. ഓക്കെ, യെസ് അതായത് ഒരു പെർട്ടിക്കുലർ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എമിറ്റർ പ്ലേറ്റിലുള്ള എല്ലാ ഇലക്ട്രോൺസും കളക്ടർ പ്ലേറ്റിൽ എത്തിയിട്ടുണ്ടായിരിക്കും. പിന്നെ അവിടെ നിന്ന് നമ്മൾ പറയുന്ന കറണ്ട് സാച്ചുറേഷൻ കറണ്ട് ആയിരിക്കും. കറണ്ടിൽ പിന്നെ ചേഞ്ച് ഉണ്ടായിരിക്കില്ല. ക്ലിയർ അല്ലേ? അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത്, ഫസ്റ്റ് നമ്മുടെ കേസിൽ അതായത് നമ്മൾ ഗ്ലാസ് ട്യൂബ് എടുത്തു, നമ്മുടെ പ്ലേറ്റ്സ് രണ്ടുണ്ട്. ഈ പ്ലേറ്റ്സ് നമ്മൾ ആരായിട്ട് നെഗറ്റീവ് ടെർമിനൽ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് യെസ് പോസിറ്റീവ് ആയിട്ടാണ്, അല്ലെങ്കിൽ ആക്സിലറേഷൻ കൂട്ടുവാണ് ആര് ചെയ്യുന്നത്, ഇവിടെ ഉള്ള പൊട്ടൻഷ്യൽ ചെയ്യുന്നത്. സോ ഫസ്റ്റ് കേസ് photo current increases with increase in positive potential with the current reaches saturation value. ക്ലിയർ അല്ലേ? കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ. ഫോട്ടോ കറണ്ട് എന്ത് ചെയ്യും, യെസ് അതിനെ ഈ പൊട്ടൻഷ്യൽ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ഇൻക്രീസ് ചെയ്യും. ആൻഡ് ആ ഒരു പോയിന്റ് കഴിയുമ്പോൾ എന്തായിരിക്കും, യെസ് എല്ലാ ഇലക്ട്രോൺസും കളക്ടർ പ്ലേറ്റിൽ എത്തിയിട്ടുണ്ടായിരിക്കും. പിന്നെ സാച്ചുറേഷൻ പോയിന്റ് വരെ എന്തായിരിക്കും, യെസ് ഈ ഫോട്ടോ കറണ്ട് എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ഇൻക്രീസ് ചെയ്തോളും. ഇനി നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം എന്തായിരുന്നു, യെസ് റിവേഴ്സ് ആണ്. ഓക്കെ, റിവേഴ്സ് ചെയ്യുവാണ് നമ്മൾ ചെയ്യുന്നത്. പൊളാരിറ്റി ടെർമിനൽ അങ്ങനെ തന്നെ നമ്മൾ മാറ്റുകയാണ് ചെയ്തത്. അവിടെ വരുമ്പോഴോ യെസ് ഫോട്ടോ കറണ്ട് ഡിക്രീസസ്. ഓക്കെ, ഫോട്ടോ കറണ്ട് ഡിക്രീസസ് ഇൻ റിട്ടാർഡിംഗ് പൊട്ടൻഷ്യൽ. റിട്ടാർഡിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയാൻ കാരണം എന്താണ്, യെസ് ഇത് കൈനറ്റിക് എനർജി നമ്മുടെ ആക്സിലറേഷനെ തടയുവാണ് ചെയ്യുന്നത്, ഒപ്പോസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ എന്ത് പറയുന്നത്, റിട്ടാർഡിംഗ് പൊട്ടൻഷ്യൽ. സോ അതെന്ത് ചെയ്യും, റിട്ടാർഡിംഗ് പൊട്ടൻഷ്യൽ കൂടുന്നതിനനുസരിച്ച് അത് കുറഞ്ഞ് അപ് ടു 0 വരെ അത് കുറയും. ക്ലിയർ അല്ലേ? സോ ഇവിടെ നമ്മൾ പുതിയൊരു ടേം പഠിച്ചു, ദാറ്റ് ഈസ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ദ മിനിമം നെഗറ്റീവ് പൊട്ടൻഷ്യൽ V0. ഓക്കെ, V0 മിനിമം പൊട്ടൻഷ്യൽ V0 given to the plate A for which the photo current stops or become ഒന്നുകിൽ ഫോട്ടോ കറണ്ട് നിർത്തുന്നത് അല്ലെങ്കിൽ ഫോട്ടോ കറണ്ട് 0 അതാവുന്ന ആ പൊട്ടൻഷ്യൽ നമ്മൾ പറയുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ക്ലിയർ ആയി തോന്നുന്നു? കാരണം ഇതൊക്കെ നമ്മൾ പറയുന്ന മിനിമം ആണ്. വർക്ക് ഫംഗ്ഷൻ ആയിക്കോട്ടെ, ത്രെഷോൾഡ് ഫ്രീക്വൻസി ആയിക്കോട്ടെ, സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ആയിക്കോട്ടെ, മിനിമം ആണ് പറയുന്നത്. അങ്ങനെ റിലേറ്റ് ചെയ്ത് ചിന്തിക്കുക. വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മിനിമം എനർജിയാണ് ഇലക്ട്രോണിനെ പുറത്താക്കാനായിട്ടുള്ളത്. ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം എനർജി റിക്വയർഡ് ഫോർ ടു ജനറേറ്റ് ഫോട്ടോ ഇലക്ട്രോൺസ്. ദെൻ നെക്സ്റ്റ് പറയുന്നത് മിനിമം നെഗറ്റീവ് പൊട്ടൻഷ്യൽ, okay, to given to the
കറണ്ട് നിർത്താനായിട്ട് അല്ലെങ്കിൽ കറണ്ടിൻ്റെ ഇലക്ട്രോൺസിൻ്റെ ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ ഫ്ലോ നിർത്താനായിട്ടുള്ള മിനിമം നെഗറ്റീവ് പൊട്ടൻഷ്യലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. ആൻഡ് അത് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് V0 എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ആൻഡ് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു അതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ V0 ആയിരിക്കും പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. എന്ത് ഭാഗത്താണെങ്കിലും എവിടെയാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നത് സമയം മാത്രം ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. ഓക്കെ, സോ യെസ്, അപ്പം എഫക്റ്റ് ഓഫ് പൊട്ടൻഷ്യൽ ഓൺ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് നമ്മൾ പറഞ്ഞു. യെസ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നതാണ് ഫ്രീക്വൻസി. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഫ്രീക്വൻസി ഇൻക്രീസസ് മീൻസ് എന്താണ്? യെസ്, ഒബ്വിയസ്ലി എനർജി ഇൻക്രീസ് ചെയ്യുമ്പോഴാണല്ലോ ഫ്രീക്വൻസി ഇൻക്രീസ് ആവുന്നത്. ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ അല്ലേ? ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ. അങ്ങനെയാണെങ്കിൽ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനർജി ഇൻക്രീസ് ചെയ്യുന്നു, ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുന്നു. ഫൈൻ, ഇത്രയും കാര്യങ്ങൾ അറിയാം. ആൻഡ് ഇവിടെ നമ്മൾ പറഞ്ഞു എച്ച് ന്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിച്ച് ഇസ് ഈക്വൽ ടു വർക്ക് ഫംഗ്ഷൻ പ്ലസ് കൈനറ്റിക് എനർജിയാണ്, ഹാഫ് mv² ആണ് അല്ലേ? ഇത് കോൺസ്റ്റന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ മ്യൂ ഇൻക്രീസസ് അല്ലെങ്കിൽ ഫ്രീക്വൻസി ഇൻക്രീസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഡിനോട്ട് ചെയ്യുന്നത് എന്താണ്? യെസ്, കൈനറ്റിക് എനർജി ഇൻക്രീസസ്. ഓക്കെ, കൈനറ്റിക് എനർജിയാണ് അവിടെ ഇൻക്രീസ് ആവുന്നത്. ക്ലിയർ ആണോ? നമ്മൾ ഇവിടെ ഈ ഒരു ഇക്വേഷൻ മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ ടോട്ടൽ എനർജി വന്നു. ടോട്ടൽ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ഫംഗ്ഷനും അതുപോലെ തന്നെ കൈനറ്റിക് എനർജിക്കാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. നമ്മുടെ വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറ്റലിനെ സംബന്ധിച്ചിടത്തോളം കോൺസ്റ്റന്റ് ആണ്. പിന്നെ ഈ മ്യൂ ഇൻക്രീസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈനറ്റിക് എനർജി ഇൻക്രീസ് ചെയ്യാന്നാണ് അർത്ഥം. സോ എഗെയിൻ കൈനറ്റിക് എനർജി ഇൻക്രീസ് ചെയ്ത് വരുന്നു. കൈനറ്റിക് എനർജി ഇൻക്രീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ ആക്സിലറേഷൻ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്ത് വേണം? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ഓക്കെ, അവിടെ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഉണ്ട്. ഈ ഫ്ലോനെ ഒപ്പോസ് ചെയ്യേണ്ട സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്തായിരിക്കണം? കൂടുതലായിരിക്കണം. ഓക്കെ, സോ ഗ്രേറ്റർ ദ ഫ്രീക്വൻസി ഓഫ് ദി ഇൻസിഡന്റ് റേഡിയേഷൻ, മ്യൂ വളരെ കൂടുതലാണെങ്കിൽ ലാർജർ ഈസ് ദി കറസ്പോണ്ടിങ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. കാരണം എന്താ? ഇലക്ട്രോണിൻ്റെ ഫ്ലോ, ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ ഫ്ലോ ആണ്. അത് ഭയങ്കര സ്പീഡിൽ ഭയങ്കര ആക്സിലറേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അതിനെ ഒപ്പോസ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പൊട്ടൻഷ്യൽ വേണം. ദാറ്റ്സ് വൈ നമ്മൾ പറയുന്നത് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും എന്തായിരിക്കണം? ഹൈ ആയിരിക്കണം. ക്ലിയർ? യെസ്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ഗ്രാഫാണ് പറയാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മായ്ക്കാം. യെസ്, ഓക്കെ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഇക്വേഷൻ അനുസരിച്ചിട്ട് ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ ആണ്. എച്ച് ന്യൂ ഇസ് ഈക്വൽ ടു വർക്ക് ഫംഗ്ഷൻ പ്ലസ് ഹാഫ് mv². ക്ലിയർ അല്ലേ? ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് എച്ച് ന്യൂ വിച്ച് ഇസ് ഈക്വൽ ടു 5 പ്ലസ് ഈ ഹാഫ് mv² അല്ലെങ്കിൽ കൈനറ്റിക് എനർജിക്ക് പകരം എനിക്കൊരു സംഭവം കൊടുക്കാമല്ലോ, EV0. അതെന്തുകൊണ്ടാണ് കൈനറ്റിക് എനർജിക്ക് EV0 കൊടുത്തത്? കാരണം കറണ്ടിൻ്റെ ഫ്ലോ നിൽക്കുന്നത് എപ്പോഴാണ്? യെസ്, കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ എനർജിക്ക് ഈക്വൽ ആവുമ്പോഴാണ്. അപ്പം ഞാനിവിടെ എന്ത് കൊടുത്തു? കൈനറ്റിക് എനർജിക്ക് പകരം പൊട്ടൻഷ്യൽ എനർജിയുടെ എക്സ്പ്രഷൻ കൊടുത്തു. ഇനി ഞാൻ എല്ലാ ഇക്വേഷനും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. അതായത് എച്ച് മ്യൂ ബൈ ഇ വിച്ച് ഇസ് ഈക്വൽ ടു 5/E പ്ലസ് E/E. ഇവിടെ ഇ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ വരുന്നത്? യെസ്, EV0 ഡിവൈഡഡ് ബൈ ഇ. ഇയും ഇയും ക്യാൻസൽ ആയി നമുക്ക് V0 എന്ന് മാത്രം കിട്ടും. ക്ലിയർ? ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ ഈ V0 മാത്രം അവിടെ നിർത്തുവാണ്. അങ്ങനെയാണെങ്കിൽ h/E മ്യൂ മൈനസ് 5/E which is equal to V0, that is stopping potential. അപ്പോൾ എനിക്ക് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ഒരു ഇക്വേഷൻ കിട്ടി. ദാറ്റ് ഈസ് h/E മ്യൂ മൈനസ് 5/E. ക്ലിയർ? ഈ ഒരു ഇക്വേഷൻ നമുക്ക് എവിടെയെങ്കിലും സാമ്യം തോന്നുന്നുണ്ടോ? ദാറ്റ് ഈസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷൻ y which is equal to mx plus c. ഇവിടെ y എന്ന് പറയുന്നത് V0 സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ആണ്. ദെൻ m എന്ന് പറയുന്നത് എന്താണ്? h/E ആണ്. ദാറ്റ് മീൻസ് സ്ലോപ്പ്. x എന്ന് പറയുന്നതോ ഫ്രീക്വൻസി ആണ്, മ്യൂ. പ്ലസ് കോൺസ്റ്റന്റ് എന്ന് പറയുന്നത് ഇവിടെ മൈനസ് 5/E ആണ്. ക്ലിയർ അല്ലേ? അപ്പം നമുക്ക് ഈ രണ്ട് ഇക്വേഷൻ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സ്ലോപ്പ് കിട്ടും h/E. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വരച്ചു നോക്കാം. അതായത് y ആക്സിസിൽ ആരാ വരുന്നത്? y ആക്സിസിൽ വരുന്നത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ആണ്. ഓക്കെ, ആൻഡ് x ആക്സിസിൽ വരുന്നതോ ഫ്രീക്വൻസി ആണ്.
ഓക്കെ, എക്സ് ആക്സിസിൽ ഫ്രീക്വൻസി ആണ്, വൈ ആക്സിസിൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ആണ്. ആൻഡ് ഗ്രാഫ് എങ്ങനെയായിരിക്കും വരുന്നത്? ഗ്രാഫ് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഓക്കെ, ഇനി ഈ ഒരു വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? μ0 ആണ്, ത്രെഷോൾഡ് ഫ്രീക്വൻസി ആണ്. അത് ഓരോ മെറ്റീരിയലിലും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം വേറൊരു ത്രെഷോൾഡ് ഫ്രീക്വൻസി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും. ഗ്രാഫിൻ്റെ ആ ലൈൻ ഷിഫ്റ്റ് ചെയ്യുന്നല്ലാതെ വേറെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, സോ മ്യൂവും V0യും അതായത് ഫ്രീക്വൻസിയും സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും തമ്മിലുള്ള ഗ്രാഫിന്റെ റെപ്രസെന്റേഷൻ ഇങ്ങനെയാണ് വരിക. ആൻഡ് ത്രെഷോൾഡ് ഫ്രീക്വൻസിക്ക് അനുസരിച്ചിട്ട് ഇതിന്റെ പൊസിഷൻ മാറും. ഓക്കെ, ദെൻ ഇനി നമുക്ക് നെക്സ്റ്റ് കണ്ടുപിടിക്കാനുള്ളത്, നമുക്കിപ്പോൾ മനസ്സിലായി സ്ലോപ്പ് m is equal to h/e ആണ്. ഓക്കെ, സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടാൻ തീറ്റ ആണ്, ടാൻ തീറ്റ. അപ്പൊ ഞാൻ ഇവിടെ എടുക്കുവാണ്, ഇതാണ് എൻ്റെ തീറ്റ എന്ന് പറയുന്ന ആംഗിൾ. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് V0 ആണ്, അഡ്ജസന്റ് സൈഡ് എന്ന് പറയുന്നത് ഫ്രീക്വൻസി ആണ്. അപ്പൊ എനിക്ക് കിട്ടി h/e which is equal to V0 divided by V0 divided by mu. ക്ലിയർ അല്ലേ? h/e which is equal to V0 by mu എന്ന് നമുക്ക് കിട്ടും. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ? ജസ്റ്റ് നമ്മൾ സ്ലോപ്പ് എടുത്തു, ടാൻ തീറ്റ കണ്ടുപിടിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ പറയാനുള്ള എഫക്റ്റ് ഓഫ് ഫ്രീക്വൻസി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ ഓൺ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. ക്ലിയർ? Yes, first of all, greater the frequency of the incident radiation, larger is the corresponding potential. കാരണം എന്താണ്? യെസ്, കൈനറ്റിക് എനർജി ആണ്. എനർജി ഫ്രീക്വൻസി കൂടാന്ന് പറഞ്ഞാൽ എനർജി കൂടാണ്. എനർജി കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പിംഗ് നമ്മുടെ വർക്ക് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ കോൺട്രിബ്യൂഷനും വരുന്നത് കൈനറ്റിക് എനർജിയാണ്. അപ്പോൾ ഹൈ ആക്സിലറേഷനിലായിരിക്കും അത് വരുന്നത്. സോ ആ ആക്സിലറേഷൻ അത് ഒപ്പോസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്തായിരിക്കണം? കൂടുതലായിരിക്കണം. ആൻഡ് യെസ്, നമ്മൾ ഈ ഒരു ഇക്വേഷൻ പറഞ്ഞു, സ്ലോപ്പ് കണ്ടുപിടിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ പറയാനുള്ളത്. ഓക്കെ അല്ലേ? യെസ്. ഇനി എച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്. ഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? യെസ്, ഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിന്റെ ചാർജ് ആണ്. അത് രണ്ടും എന്താണ്? കോൺസ്റ്റന്റ് വാല്യൂ ആണ്. അപ്പോൾ നമുക്കറിയാം V0 by mu എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു കോൺസ്റ്റന്റ് വാല്യൂ ആയിരിക്കും. ക്ലിയർ? യെസ്. ഇനി ആകെ ചേഞ്ച് വരുന്നത് ഗ്രാഫിലുള്ള, അതായത് ത്രെഷോൾഡ് ഫ്രീക്വൻസിക്ക് അനുസരിച്ചിട്ടുള്ള ഗ്രാഫിൽ വരുന്ന ഷിഫ്റ്റ് ആണ് നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ ജസ്റ്റ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്, നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുവാണ്. ദ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഇസ് ദി കോസ്റ്റ് വെൻ ഫോട്ടോൺസ് ഇൻ ദി ലൈറ്റ് ഇന്ററാക്ട് വിത്ത് ദി ഇലക്ട്രോൺസ് ഇൻ ദി മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു സംഭവം കണ്ടുപിടിച്ചത്? യെസ്, നമ്മുടെ ലൈറ്റിന്റെ ഡുവൽ നേച്ചർ ആണ്. ലൈറ്റ് എന്ന് പറഞ്ഞ ഒരു വേവ് എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. സോ ഇവിടെ നമുക്ക് മനസ്സിലായി, യെസ്, അതിനൊരു പാർട്ടിക്കിൾ നേച്ചർ ഉണ്ട്. ആ പാർട്ടിക്കിൾ നേച്ചറാണ് ഈ ഫോട്ടോൺ എന്ന് പറയുന്നത്. ആ ഫോട്ടോൺ എന്താണ്? ഇലക്ട്രോൺ ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. ആ ഫോട്ടോൺ ആണ് ആരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്? ഇലക്ട്രോൺ ആയിട്ട്. ആൻഡ് ഈച്ച് ഓഫ് ഫോട്ടോൺ ഇന്ററാക്ട് വിത്ത് വൺ ഇലക്ട്രോൺ. നമ്മൾ നേരത്തെ പറഞ്ഞു, യെസ്, ഒരു ഫോട്ടോണിന് ഒരു ഇലക്ട്രോൺ ആയിട്ട് മാത്രമേ ഇന്ററാക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ദെൻ ദ എനർജി ഓഫ് ദി ഇൻസിഡന്റ് ഫോട്ടോൺ ഈസ് യൂസ്ഡ് ടു ലിബറേറ്റിംഗ് ദ ഇലക്ട്രോൺ ഫ്രം ദി സർഫസ് ആൻഡ് ടു ഇമ്പാർട്ട് എനർജി ടു ദി ഇജക്റ്റഡ് ഇലക്ട്രോൺസ്. ഈ എനർജി എന്ന് പറയുന്നത്, ഇൻസിഡന്റ് ഫോട്ടോണിന്റെ എനർജി എന്ന് പറയുന്നത് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? യെസ്, ഒന്ന് ഇതിനെ പുറത്താക്കാൻ വേണ്ടി, വർക്ക് ഫംഗ്ഷൻ, ഇലക്ട്രോണിനെ ഇമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തിനാണ്? യെസ്, ആ ഇലക്ട്രോണിന്റെ എനർജി ആയിട്ടാണ്, കൈനറ്റിക് എനർജി ആയിട്ടാണ് കൺവേർട്ട് ആവുന്നത്. ഇനി ദ മിനിമം എനർജി റിക്വയർഡ് ടു ഇജക്ട് ഇലക്ട്രോൺസ് ഫ്രം ദി സർഫസ് ഇസ് നോൺ ആസ് വർക്ക് ഫംഗ്ഷൻ. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഇനി പറയാൻ പറ്റണം വർക്ക് ഫംഗ്ഷൻ എന്താണ്. വർക്ക് ഫംഗ്ഷൻ എന്താണ്? വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യെസ്, ഒരു ഇലക്ട്രോണിനെ പുറത്താക്കാൻ ആവശ്യമായിട്ടുള്ള മിനിമം എനർജിയാണ്. ദി എനർജി ഓഫ് ദി ഇൻസിഡന്റ് ഫോട്ടോൺ ഷുഡ് ബി ഗ്രേറ്റർ ദാൻ ദി വർക്ക് ഫംഗ്ഷൻ. ഓക്കെ, നമ്മൾ പറഞ്ഞു എപ്പോഴും എന്തായിരിക്കണം? ഫ്രീക്വൻസി എന്ന് പറയുന്നത് ത്രെഷോൾഡ് ഫ്രീക്വൻസിനെക്കാട്ടിലും കൂടുതലായിരിക്കണം. ദാറ്റ് മീൻസ് എന്താണ്? ഇവിടെ നമ്മൾ h nu ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ്? h/mu0. ദാറ്റ് മീൻസ് E always greater than h/mu0 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ഫംഗ്ഷൻ ആണ്, ദാറ്റ് മിനിമം എനർജി. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ പറഞ്ഞത്. ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടെ ഉണ്ട്, ദാറ്റ് ഈസ് ഐൻസ്റ്റീൻസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഐൻസ്റ്റീൻസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം E is equal to h nu which is equal to എന്താണ്? യെസ്, h/mu0 plus half mv². ക്ലിയർ? ഇത്രയും കാര്യം നമുക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ പറയാൻ പറ്റുന്നതാണല്ലോ. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യുവാണ്. h mu minus h/mu0 which is equal to half mv². എന്തെങ്കിലും തെറ്റുണ്ടോ? സൈനിലോ എവിടെയെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഇനി നെക്സ്റ്റ് h ഞാൻ പുറത്തേക്ക് എടുത്തു, mu minus mu0 which is equal to half mv². ഇനിയും എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ? ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഇനിയാണ് നമ്മൾ പറയാൻ പോകുന്നത് യെസ്, mu which is equal to c by lambda. ഈ ഇക്വേഷൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഈ ഒരു ഇക്വേഷൻ mu is equal to c by lambda അറിയാത്തവർ ആരെങ്കിലും ഉണ്ടോ? സിമ്പിൾ ആയിട്ട് പറയാം, അതായത്
നമ്മുടെ സ്പീഡ് ഓഫ് ലൈറ്റ്. ഓക്കെ, സ്പീഡ് ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, സി ആണ്. അപ്പം സ്പീഡ് വിച്ച് ഇസ് ഈക്വൽ ടു എന്താ? ഡിസ്റ്റൻസ് ബൈ ടൈം അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ലൈറ്റിന് നമ്മൾ വേവ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്, ഞാൻ ഒരു സൈക്കിളാണ് കൺസിഡർ ചെയ്യുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം സ്പീഡ് ഓഫ് ലൈറ്റ് z is equal to, സ്പീഡാണ് c എന്ന് പറയുന്നത്, ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അതിന്റെ വേവ് ലെങ്ത് ആയിരിക്കും. ദെൻ ടൈം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ടൈം പീരീഡ് ആണ്. ആൻഡ് എനിക്ക് ഒരു കാര്യം കൂടെ അറിയാം, 1/t which is equal to frequency. 1/time period എന്ന് പറഞ്ഞാൽ എന്താണ്? mu ആണ്, ഫ്രീക്വൻസി ആണ്. സോ എനിക്ക് ഈ ഇക്വേഷനിൽ ഞാൻ എഴുതും c is equal to lambda mu. അങ്ങനെയാണെങ്കിൽ mu which will be equal to c by lambda. ഓക്കെ, ഈ ഇക്വേഷൻ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു പാത്ത് നോക്കുക, അറിയുന്നവരാണെങ്കിൽ നോക്കാനേ പോകണ്ട. ഓക്കെ, സോ യെസ്, അപ്പൊ നമ്മൾ പറഞ്ഞു h ഇൻറ്റു മ്യൂവിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? c by lambda മൈനസ് മ്യൂ സീറോയ്ക്ക് പകരം എന്ത് കൊടുക്കാം? c by lambda 0 which is equal to half mv square. ക്ലിയർ? യെസ്. ഇനി ഞാൻ എന്ത് ചെയ്തു? സിനും പുറത്തേക്ക് എടുത്തു, h c into 1 by lambda minus 1 by lambda 0 which is equal to half mv square. So this is known as Einstein's photoelectric equation. And ഈ ഒരു equation, photoelectric equation, ഐൻസ്റ്റീൻ കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ ഫൈൻഡ് ചെയ്യുന്നത് ക്വാണ്ടം മെക്കാനിക്സ് ത്രൂ ആണ്. ഓക്കെ, ക്വാണ്ടം മെക്കാനിക്സ് അല്ലെങ്കിൽ ക്വാണ്ടം ഫിസിക്സിലാണ് ഇതിൻ്റെ ഈ ഒരു ഡെറിവേഷൻ വരുന്നത്. ഓക്കെ, സോ നമുക്ക് ഇക്വേഷൻ കിട്ടി. എന്താണ്? ഐൻസ്റ്റീൻസ് ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ എന്നുള്ളത് കിട്ടി. സോ യെസ് ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. സോ ഒന്നുകൂടെ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചതെന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പഠിച്ചത് ഇലക്ട്രോൺ എന്താണെന്നാണ്. ഇലക്ട്രോൺ എന്താണ്? നെഗറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾ ആണ്, ഫണ്ടമെന്റൽ യൂണിറ്റ് ആണ്. ആൻഡ് അതിൻ്റെ ചാർജ് 1.6 × 10⁻⁻19 ആണ്, 19 കൂളം ആണ്. ഓക്കെ, എന്ത് പറയുമ്പോഴും യൂണിറ്റ് പറയാനായിട്ട് മറക്കരുത്. ദെൻ നമ്മൾ നെക്സ്റ്റ് പറഞ്ഞു യെസ് ഇലക്ട്രോൺ എമിഷൻ, അതായത് ഒരു എക്സ്റ്റേണൽ എനർജി നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? യെസ്, ഔട്ടർമോസ്റ്റ് സർഫസിൽ നിന്ന്, മാറ്ററിൻ്റെ സർഫസിൽ നിന്ന് അത് ഇജക്റ്റ് ആയി പോകും. ഓക്കെ, ഇവിടെ നമ്മൾ വന്നത് എന്താണ്? ലൈറ്റ് എനർജിയാണ്. അപ്പം ഈ ലൈറ്റ് എന്ന് പറഞ്ഞ വേവ് ആണ്. അപ്പം ഈ വേവിൽ എന്തുണ്ട്? ഒരു പാർട്ടിക്കിൾ ഉണ്ട്. ആ പാർട്ടിക്കിളാണ് ഫോട്ടോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോട്ടോൺ ആണ് ഇലക്ട്രോൺ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതും ആ ഫോട്ടോൺ ആണ് ഇലക്ട്രോണിനെ പിടിച്ച് പുറത്താക്കുന്നതും. ഓക്കെ അല്ലേ? സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അതൊക്കെയാണ് പഠിച്ചത്. ഇലക്ട്രോൺ എമിഷൻ 3 ടൈപ്പ് ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു, തെർമിയോണിക്, ഫീൽഡ് ആൻഡ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ. ആൻഡ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ആണ് നമ്മൾ പിന്നെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സോ ബേസിക്കലി ലൈറ്റ് വരുന്നു, നമ്മൾ പറഞ്ഞ പോലെ ഫോട്ടോൺ വരുന്നു. ഫോട്ടോൺ എന്ത് ചെയ്യുന്നത്? യെസ്, ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുന്നു. ആൻഡ് അവിടെ ഉള്ള എനർജി ഫ്രീക്വൻസി എന്ന് പറയുന്നത് മ്യൂ ആണ്. സോ എത്രത്തോളം നമ്മൾ എനർജി കൊടുക്കുന്നു അത് എന്തൊക്കെയായിട്ട് കൺവേർട്ട് ആവുന്നത്? യെസ്, നമ്മുടെ വർക്ക് ഫംഗ്ഷൻ, അതുപോലെ തന്നെ ഫോട്ടോ ഇലക്ട്രോൺസ്, അതായത് ഇജക്റ്റ് ആയി പോയിട്ടുള്ള ഇലക്ട്രോൺസിൻ്റെ കൈനറ്റിക് എനർജി ആയിട്ടാണ് കൺവേർട്ട് ആവുന്നത്. യെസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു ഫസ്റ്റ് സെഷനിൽ പറഞ്ഞത്. പിന്നെ നമ്മൾ പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞത്? യെസ്, എഫക്റ്റ് ഓഫ് ഫ്രീക്വൻസി പറഞ്ഞു, എഫക്റ്റ് ഓഫ് ഇൻറ്റൻസിറ്റി. ഓക്കെ, ഇൻറ്റൻസിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് എന്താ സംഭവിക്കുന്നത്? ഇൻറ്റൻസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറണ്ട് ഇൻക്രീസ് ചെയ്യും. കാരണം ഇൻറ്റൻസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടുള്ളൂ. ഫോട്ടോൺസിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിലാണ് നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് കൂടത്തുള്ളൂ. കാരണം ഒരു ഫോട്ടോൺ ഒരു ഇലക്ട്രോൺ ആയിട്ട് മാത്രമാണ് ഇൻട്രാക്ട് ചെയ്യത്തുള്ളൂ. സോ അതുകൊണ്ട് നമ്പർ ഓഫ് ഫോട്ടോൺസ് ആണ് ഇൻക്രീസ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇൻറ്റൻസിറ്റി കൂടേണ്ടത്. ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തതുകൊണ്ട് ഈ ഇജക്റ്റ് ആയപ്പോൾ അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ സ്പീഡ് കൂട്ടാമെന്നല്ലാതെ അതിൻ്റെ എന്താ പറയുക നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് കൂടുതൽ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇൻറ്റൻസിറ്റി തന്നെയാണ് അതിന് റീസൺ എന്ന് പറയുന്നത്. ദെൻ യെസ്, നമ്മൾ പിന്നെ പറഞ്ഞ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ പറഞ്ഞു, അതായത് കറണ്ടിൻ്റെ ഫ്ലോ നിൽക്കുന്ന I is equal to ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് 0 വരുന്ന മൊമെൻറ്റ്, ആ ഒരു പൊട്ടൻഷ്യലാണ് നമ്മൾ എന്ത് പറയുന്നത്? മിനിമം പൊട്ടൻഷ്യൽ. ഓക്കെ, റിക്വയർഡ് ടു സ്റ്റോപ്പ് ദാറ്റ് കറണ്ട് ഫ്ലോ, അതിനെയാണ് നമ്മൾ പറയുന്നത് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പഠിച്ചത് യെസ് ഐൻസ്റ്റീൻ്റെ ഇക്വേഷനാണ്, ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷനാണ് നമ്മൾ പഠിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. ഇതൊക്കെ ഈസി ആണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ യെസ്, നമ്മുടെ കൂടുതൽ അപ്ഡേറ്റ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് എന്ന് പറയുന്നത് യെസ് ടെലിഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മുടെ QR കോഡ് ഇവിടെ ഉണ്ട്. QR കോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതർവൈസ് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടായിരിക്കും. ആ ലിങ്ക് യൂസ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ ഷെയറിങ്ങും നിങ്ങളുടെ വ്യൂസൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നത്. നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് ആണ്. ആൻഡ് ഒരുപാട് സ്റ്റുഡൻസ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ദോ പഴയ വീഡിയോസിനാണെങ്കിലും ഇപ്പോഴും കമൻസ് ഒക്കെ നല്ലപോലെ കിട്ടുന്നുണ്ട്. സോ അതും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് സമയം കണ്ടെത്തിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഓക്കെ.
ഓക്കെ, നിങ്ങൾ ബാക്കി ഒരു കാര്യത്തിന് സമയം സ്പെൻഡ് ചെയ്തില്ലെങ്കിലും ഡെഫിനറ്റ്ലി നിങ്ങൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും നിങ്ങൾക്ക് സംശയം വരുന്ന പോയിന്റ്സ് ഓക്കെ ഈ ഒരു ടൈമിൽ ഇപ്പം യെസ് 38th മിനിറ്റിൽ എനിക്ക് ഇതാണ് കൺഫ്യൂഷൻ വന്നത്, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും. ആൻഡ് ഐ തിങ്ക് ഞാൻ എല്ലാവരുടെയും മെസ്സേജസിന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, എന്തെങ്കിലും മിസ്സായി പോകുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് വീക്കെൻഡിൽ ഞാനത് കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. സോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓരോ വീഡിയോസും ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾ സെറ്റാണ്. ഓക്കെ, സോ യെസ്, അപ്പം ഇനി നെക്സ്റ്റ് സെഷനിൽ നമ്മൾ ഡുവൽ നേച്ചർ ഫിനിഷ് ചെയ്യാണ്. ചെറിയൊരു സെഷൻ ആയിരിക്കും, ഇതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം. ഓക്കെ അല്ലേ? എല്ലാ പോയിന്റ്സും നമ്മൾ സ്ലൈഡിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ സ്ലൈഡിലുള്ള എല്ലാ പോയിന്റ്സും വായിക്കുക, പഠിക്കുക, കൂടുതലൊന്നും നോക്കാനില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ അതിൽ പറയുന്നുള്ളൂ. So yes guys, thank you so much. So yes, like ചെയ്യാൻ മറക്കാതെ പോകണം. ഓക്കെ, ബൈ ബൈ. അടുത്ത സെഷനിൽ കാണാം. ബൈ, താങ്ക് യു.